കുരുതി എന്ന മൂവി സമൂഹത്തിൽ രണ്ടാഴ്ചകൾക്ക് മുമ്പ് ശരിക്കും ഒരു ഒച്ചപ്പാടുണ്ടാക്കിയ ഒരു സിനിമയാണ്. കൊല്ലുമെന്ന് വാക്ക് കൊടുത്തിട്ട് വന്നവൻ, കാക്കുമെന്ന് വാക്ക് പറഞ്ഞിട്ട് നിൽക്കുന്നവൻ, അവർ തമ്മിലുള്ള ഒരു അന്തർധാരയായിരുന്നു ഈ സിനിമ പറഞ്ഞത്. വളരെ ആകസ്മികമായിട്ടാണ് ഈ സിനിമ കാണാനിടയായത്. ഈ സിനിമയ്ക്കുള്ളിലെ ചില ഹിസ്റ്ററി അല്ലെങ്കിൽ ഈ സിനിമയ്ക്കുള്ളിലെ ഒരു ചെറിയ അജണ്ടകളെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ സാറിനോട് സംസാരിച്ചു, സാർ അധികം സിനിമ കാണാത്ത ആളായതുകൊണ്ട് എന്താണ് ആ സിനിമയ്ക്കുള്ളിലെ ഇതിവൃത്തം എന്ന് പറഞ്ഞു. എന്നിട്ട് പക്ഷേ അതിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതായത് ചില കാര്യങ്ങൾ എനിക്ക് സാറിനോട് ചോദിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥ മുസ്ലിം എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥ മുസ്ലിം ആ സിനിമയിലെ പ്രതിനായകനെ പോലുള്ള ആളാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിയേണ്ടത്. ശരിക്കും ഈ സിനിമ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഒരു പ്രതിരോധം അല്ലെങ്കിൽ ഒരു പ്രതിഷേധവുമായി കണ്ടത് ഹിന്ദുത്വ നിലപാടുകൾ അല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദത്തെ വല്ലാണ്ട് വെള്ളപൂശുകയും എന്നാൽ മുസ്ലിം തീവ്രവാദത്തെ അങ്ങ് അടിച്ച് തേച്ച് ഒട്ടിക്കുന്ന പോലെ കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വാദമായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു സാധനം ഉണ്ടോ സാർ? അതായത് ഈ തീവ്രവാദത്തെ രണ്ടും രണ്ട് തട്ടിൽ കാണുന്ന ഒരു സമൂഹവും രേവതി ഇതിനകത്ത് ഇപ്പോൾ ഈ രേവതി പ്രയോഗിച്ച രണ്ട് വാക്കുകളും ആവശ്യമില്ലാത്തതാണ്. ഹിന്ദു തീവ്രവാദമെന്നും മുസ്ലിം തീവ്രവാദമെന്നും പറയുന്നൊരു തീവ്രവാദം ഇല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ അമൃതം എന്ന് പറയുന്ന ഒരു ശുദ്ധമായ വസ്തുവാണ്. ഹെർക്കുലീസ് ഒരു ലിക്കറിൻ്റെ പേരാണെന്ന് സങ്കല്പിച്ചാൽ അമൃത് ഹെർക്കുലീസ് എന്ന് പറയുന്നത് പോലെയാണ് ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്നത്. മുസ്ലിം തീവ്രവാദം എന്ന് പറയുന്നത് അങ്ങനെയാണ്. തീവ്രവാദം എന്ന് പറയുന്നത് വേറൊരു കാറ്റഗറി ഓഫ് ആളുകളുടെ പ്രവൃത്തിയാണ്. ഹിന്ദുമതമോ ഇസ്ലാം മതമോ അത്തരം കാര്യങ്ങൾക്ക് ഫണ്ടമെൻ്റലായി അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ പക്ഷേ ഇപ്പോഴത്തെ കാലത്തെ ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് ഇപ്പോൾ ഞാൻ സേമിയാശാൻ്റെ വീട്ടിൽ പോയി സേമിയ വാങ്ങിക്കും, ഓണത്തിന് അവിടെ ഇരുന്ന് ഊഞ്ഞാലാടും, അല്ലെങ്കിൽ പിന്നെ എൻ്റെ വീട്ടിൽ അവർ ചിലപ്പോൾ പെരുന്നാളിന് വരും, ആഹാരം കഴിക്കാൻ വരും. നമുക്കെല്ലാം പ്രിയപ്പെട്ടവരാണ് അവരൊക്കെ. കേശവനച്ഛനും വാസുദേവനച്ഛനും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അന്തർമാൻ കുഞ്ഞ് തങ്കപ്പന് പകുതി വട ഒടിച്ചു കൊടുത്താൽ പിറ്റേന്ന് ആ പടം സാമൂഹ്യ മാധ്യമത്തിൽ അങ്ങ് വൈറലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ തങ്കപ്പന് ഇത് ആ പകുതി ഒടിച്ചു കൊടുക്കുന്നേ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ, എന്ന് പറയുമ്പോൾ ഈ ജാതിയെയും പേരുകാരെയും വേർതിരിച്ച് അതങ്ങോട് വല്ലാതെ ആഘോഷിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്നൊരു വിവാഹം നടന്നു, ഇഞ്ചവിളയിലൊരു വിവാഹം നടന്നു. ഒരു അനാഥമന്ദിരത്തിൻ്റെ കസ്റ്റോഡിയൻ എപ്പോഴും പിന്നെ ജില്ലാ കളക്ടറാണ്, അതിൻ്റെ ഉടമ ജില്ലാ കളക്ടറാണ്, ദാറ്റ് മീൻസ് ഗാർഡിയൻ ജില്ലാ കളക്ടറാണ്. അദ്ദേഹം ആ പെൺകുട്ടിയെ എൻ്റെ മോളെ എന്ന് ഫേസ്ബുക്കിൽ എഴുതിയപ്പോഴത്തേക്ക് ഓ നാസർ താണ്ട സിന്ധുവിനെ എൻ്റെ മോളെ എന്ന് വിളിച്ചു, പിന്നെ എൻ്റെ മോളെ എന്നല്ലാതെ വല്ലവരുടെ മോളെ നന്നാ വിളിക്കേണ്ടത്. ഇതൊക്കെ നിത്യജീവിതത്തിൽ നമ്മുടെ പഴയകാലത്തെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. ഉടുപ്പും പാൻറ്റും രണ്ടുപേരുടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടിട്ടുണ്ട്, ജാതി മതവും നോക്കാതെ ഒരുമിച്ചൊരു പ്ലേറ്റിലിരുന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്, ഒരുമിച്ച് സിനിമ കാണാൻ പോയിട്ടുണ്ട്, ഒരുത്തനെ ലോഡ് വെച്ച് സൈക്കിളിൽ ഓട്ടി മറ്റവും കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ ഓരോ പ്രദേശത്തും ക്ഷേത്രത്തിൽ പോകുന്ന പൂജാരി. ഇന്നലെ ഒരു മനുഷ്യൻ എന്നെ കാണാൻ വന്നു, അദ്ദേഹം പറയുകയാണ് കഴിഞ്ഞ 40 വർഷക്കാലമായി അദ്ദേഹം രാവിലെ സുബഹിക്ക് മുമ്പ് കരുനാപ്പള്ളി ഷേഖ് മസ്ജിദിലും പോവും, അത് കഴിഞ്ഞ് പുതിയാല അമ്പലത്തിലും വന്ന് തൊഴുവെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. അങ്ങനെയൊക്കെ വിശ്വാസങ്ങൾക്കിടയിലുള്ള പല സംഗതികളുമുണ്ട്. അതൊക്കെ ഇതുപോലെയുള്ള സിനിമാക്കാർ അവരുടെ ഒരു ഉൽപ്പന്നത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, വിറ്റഴിക്കുന്നതിന് വേണ്ടി ചില പേരുകാരെ സൃഷ്ടിച്ച്, ചില തഴമ്പുള്ളവരെ സൃഷ്ടിച്ച്, ചില തൊപ്പിയിട്ടവരെ സൃഷ്ടിച്ച് അതിനൊരു ഒരു ഒരു മുൻവിധിയോടെ ഒരു അജണ്ട സെറ്റ് ചെയ്ത് ചെയ്യുന്ന സാധനങ്ങളാണ്. പക്ഷേ ഞാൻ ഈ സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ ചോദിക്കട്ടെ സാർ, അതായത് ഈ പറയുന്ന ഇതേപോലെ താല്പര്യമുള്ള രണ്ടു പേരെ ആ സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഒരു നിശിതമായ നിലപാടെടുക്കേണ്ടി വരുമ്പോൾ തൻ്റെ ഉള്ളിലെ തീവ്രമായിട്ടുള്ള മത നിലപാടുകളെ തുറന്നടിക്കേണ്ടി വരുന്ന ഒരു കഥാപാത്രമാണ് ഇതിലെ പെൺകുട്ടി എന്ന് പറയുന്നത്. വളരെ സ്നേഹത്തോടുകൂടി ആ വീട്ടിൽ പോയി അവർക്കായുള്ള ഭക്ഷണങ്ങളൊക്കെ വെച്ചു കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയത്ത്, പക്ഷെ അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളുടെ ദൈവത്തെ പറയുമ്പോൾ അവൾ വല്ലാണ്ട് ഷൗട്ട് ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ട്. അതുപോലെ എല്ലാവരുടെ ഉള്ളിലും അതില്ലേ? രേവതി, ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമാക്കാരൻ സിനിമാക്കാരൻ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ നവോത്ഥാന നായകരായിട്ടും വലിയ കലാ ആസ്വാദന മൂല്യങ്ങളുള്ളവരായിട്ടും ഒക്കെ നമ്മൾ ചിത്രീകരിക്കാറുണ്ട്. അവരെന്താണെന്നും ആരാണെന്നും അതിൻ്റെ പശ്ചാത്തലമൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊരാളിൻ്റെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റവും. അവരവരാണ്. അവരവരുടെ സ്ഥലത്ത് നിന്ന് നോക്കിക്കാണുമ്പോൾ, നമ്മൾ സാധാരണ ഒരു കവലയിൽ വന്ന ഒരാൾ നോക്കിക്കാണുന്നു, ഞാനിവിടെ എന്തോ കച്ചവടം ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കുന്നു. അപ്പോഴാണ് പറഞ്ഞത് എന്നാൽ പ്ലാസ്റ്റിക് കടൻ്റെ കടയില്ല, അവിടെ പ്ലാസ്റ്റിക് തുടങ്ങാം. അപ്പോൾ ഒരാൾ അവിടെ സെപ്റ്റിക് ടാങ്ക് വയ്ക്കുന്ന കടയില്ല, എന്നാൽ സെപ്റ്റിക് ടാങ്ക് തുടങ്ങാം എന്ന് തീരുമാനിക്കുന്ന പോലെ, ഈ സിനിമാ സംവിധായകന്മാരും ഇപ്പോൾ സിനിമാ നടന്മാരുടെയിൽ ഒരുപാട് കാശുണ്ട്, ഇതെങ്ങും കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു, അവർ തന്നെ സിനിമ നിർമ്മിക്കുന്നു. നിർമ്മിച്ചിട്ട് അതിൻ്റെ ഇതിവൃത്തം എന്തെങ്കിലും എടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ, ഇപ്പോൾ എടുക്കാൻ പറ്റിയ ഒരു ഇതിവൃത്തമാണ് ഈ വർഗീയത എന്ന് പറയുന്നത്. കാരണം അതിലെല്ലാം നല്ല മൂല്യമുണ്ട് എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയത്തിലും വർഗീയത, ആനുകൂല്യങ്ങളിലും വർഗീയത, മരണത്തിലും വർഗീയത, പ്രണയത്തിലും വർഗീയത, ഭക്ഷണത്തിലും വർഗീയത, സാമ്പത്തികത്തിലും വർഗീയത. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, അത്തരമൊരു ഇതിവൃത്തം തിരഞ്ഞെടുത്ത് അതിനെ ഇങ്ങനെ സൃഷ്ടിച്ചെടുക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനാണ് രേവതി നേരത്തെ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, അതായത് വലിയ നിസ്കാരത്തഴമ്പും തൊപ്പിയും 5 നേരം നിസ്കരിക്കുന്ന ഒരാൾ തീവ്രവാദി, മനസ്സിലായി പറഞ്ഞത്? അത്
യഥാർത്ഥത്തിൽ ഈ കഥ എഴുതിയവൻ്റെ ഒരു മനോരോഗമാണ് അത്, മനസ്സിലായി പറഞ്ഞ്. അതേസമയം നിസ്കാരം ഒന്നും ഇല്ലാത്തവൻ നല്ലവൻ. അത് നമ്മൾ സാറിന് സമൂഹത്തിൽ പറയുമ്പോൾ പറയും, ഈ കള്ളു കുടിക്കുന്നവരെല്ലാവരും നല്ലവരാണെന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒരു പക്ഷേ അവർ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുമായിരിക്കും. അവിടെ ആ മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിൽ കുറച്ച് പേര് പറയാൻ ശ്രമിക്കുന്നത് ഈ കള്ളിൻ്റെ നന്മയെക്കുറിച്ച് അതിനെ മാറ്റാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞ് മനസ്സിലായോ? ഉദാഹരണത്തിന്, കുടിക്കുന്ന ആൾ നല്ല പ്രവൃത്തി ചെയ്യുന്നു. ഞാൻ അതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഇയാൾ നല്ലൊരു മനുഷ്യനാണ്, ഇയാൾ കുടി നിർത്തിയിരുന്നെങ്കിൽ ഇതിനേക്കാൾ എത്രയോ നന്നായിരുന്നു എന്നാണ് ഞാൻ കാണുന്നത്. പക്ഷേ കുടിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും അതിനെ വ്യാഖ്യാനിക്കുന്നതെന്നറിയാവോ? അവൻ ഹെർക്കുലീസ് അടിക്കുന്നതുകൊണ്ടാണ് ഇത്രയും നന്നായത്, അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാവരും ഹെർക്കുലീസ് അടിച്ചാൽ ഇതുപോലെ ആവും എന്ന് പറയുന്ന ഒരു തലം കാണുന്നത് പോലെ ഇതിനകത്തേക്ക് അങ്ങനെ ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ, നിസ്കാരമില്ലാത്തവനും അല്ലെങ്കിൽ അത്തരം ആളുകളും ഒക്കെ മിതവാദി, നിസ്കരിക്കുന്നവനും തൊപ്പിയും തഴമ്പോ ഉള്ളവനും ഒക്കെ വലിയ വർഗീയവാദി എന്ന് പറയുന്ന ഒരു സംഗതിയെ കൃത്രിമമായി ഇതിനകത്തേക്ക് തിരികെ കയറ്റി. പക്ഷെ അവിടെ ഒരു ചോദ്യം വരുന്നത്, ഇപ്പൊ കുറെ നാളായി സിനിമയ്ക്കുള്ളിലാണെങ്കിലും അല്ലെങ്കിൽ പുസ്തകങ്ങൾക്കുള്ളിലാണെങ്കിലും ഒക്കെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഗുഡ് മുസ്ലിം അല്ലെങ്കിൽ ബാഡ് മുസ്ലിം, രണ്ട് മുസ്ലിമിനെ തന്നെ രണ്ടായി വേർതിരിക്കുകയാണ്. എപ്പോഴും സാറി പറഞ്ഞതുപോലെ ഈ ബാഡ് മുസ്ലിമിന് ഈ പറയുന്ന പോലെ നിസ്കാര തഴമ്പും തൊപ്പിയും ഒക്കെ ഉണ്ടാവും. പക്ഷെ അദ്ദേഹം എപ്പോഴും വെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഗുഡ് മുസ്ലിം എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് ഇതൊന്നും ഇല്ലെങ്കിൽ പോലും അവൻ ദൈവത്തിൽ വിശ്വസിക്കുകയും സ്വർഗം ആഗ്രഹിക്കുകയും തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയുകയും ചെയ്യുന്നതാണ്. പക്ഷെ അവൻ വന്നിട്ട്, അതായത് ഈ ബാഡ് മുസ്ലിമിനെ എപ്പോഴും ഈ ഗുഡ് മുസ്ലിം വന്ന് കൊല്ലുന്ന ഒരു രീതിയിൽ. ഇതിലൊരു പ്രധാന വിഷയം എന്തായിരിക്കും അറിയോ? അപ്പൊ ഈ എഴുതിയ ആളിന് ഈ വെള്ളം അടിക്കുന്ന മുസ്ലിമുമായിട്ടായിരിക്കും ബന്ധം കൂടുതൽ. അപ്പം അവൻ നല്ലവനാണെന്ന് തോന്നുന്ന സ്വാഭാവികമാണ്. വേറെ യഥാർത്ഥത്തിൽ ഈ പള്ളിയിൽ പോവുകയോ അഞ്ചു നേരം നിസ്കരിക്കുകയോ സൂക്ഷ്മത പുലർത്തുകയോ ചെയ്യുന്ന ഒരുപാട് മുസ്ലിം വിഭാഗത്തിലെ ആളുകളുണ്ട്. അവരെ ഒന്നും ഈ പുള്ളിക്ക് അറിയണമെന്നില്ല. നമ്മളെപ്പോഴും സാറിന് പറയത്തില്ലേ കന്നി എന്നാൽ കണ്ണും കൂട്ടത്തില്ലെന്ന് പറയത്തില്ലേ? ആ എന്ന് പറയുന്നത് പോലെ ഇവരുടെ ലോകത്തുള്ള മുസ്ലിം എന്ന് പറയുന്നത് ഇതുപോലുള്ള ഒരു മുസ്ലിമായിരിക്കും എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് പറഞ്ഞാൽ പെണ്ണ് കെട്ടണമെന്നില്ല, എവിടെയെങ്കിലും അഭിനയിക്കാൻ വരുന്ന ഒരു കൊച്ചുമായി പോയങ്ങ് താമസിച്ചാൽ മതി, ഇഷ്ടമല്ലെങ്കിൽ വേറൊരാളിനെ പിന്നെ കെട്ടാം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സംഗതിയുമായി വരുന്നവരെയായിരിക്കും ഈ എഴുതിയ കഥ എഴുതിയ ആളിന് പരിചയമുള്ളത്, അല്ലെങ്കിൽ അയാളുടെ ഫ്രണ്ട്സ്. നമ്മളിപ്പോൾ ഈ ഫ്രണ്ട് സർക്കിൾ എന്നൊക്കെ പറയത്തില്ല, ഇപ്പോൾ നമുക്കൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ടെന്ന് പറയും. നമ്മൾ ഈ സുഹൃത്തുക്കളിൽ നിന്നും മനുഷ്യരിൽ നിന്നുമാണല്ലോ ഇത് നമ്മൾ പലപ്പോഴും അറിയുന്നത്. ഇപ്പോൾ രേവതിക്ക് എത്ര സുഹൃത്തുക്കൾ കാണുമെന്ന് ചോദിച്ചാൽ ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് ഒരു എന്താ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള സുഹൃത്തുക്കൾ ഒരു 100 പേരെ കാണുള്ളൂ. അതിൽ ചിലപ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റി പെട്ടവർ 5 പേരെ കാണുള്ളൂ. അബദ്ധവശാൽ ഈ 5 പേരും വെള്ളമടിക്കുന്നവരും അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളുമാണെങ്കിൽ ചിലപ്പം എന്താ പറയുക, രേവതിയുടെ ഒരു പരിമിതമായ ബുദ്ധിയിൽ ഒരു വിധി അങ്ങ് എഴുതും, ഇവർ മുഴുവൻ വെള്ളമടിക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ കാണുന്നത് ഒരു ചെറിയ സാമ്പിളിനെയാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇതൊരു പാത്ര സൃഷ്ടിക്ക് വേണ്ടി ഇതിനെ ചിത്രീകരിച്ച്, അതിപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇപ്പം എന്താ പറയുന്നത് തീവ്രവാദത്തെക്കുറിച്ചോ ഭീകരവാദത്തെക്കുറിച്ചോ എന്ത് പറഞ്ഞാലും സർക്കാർ തന്നെ ഇറക്കിയ ഒരു ചെറിയ ഷോർട്ട് ഫിലിമിൽ 2 മക്കളുണ്ട്, ഒരു മോൻ ഗൾഫിൽ, 2-ാമത്തെ മോൻ തീവ്രവാദ പ്രവർത്തനത്തിനായി വിദേശ രാജ്യത്ത് പോയി. ആ ഉമ്മയുടെ ദേശസ്നേഹമാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഉമ്മയുടെ ദേശസ്നേഹം കാണിക്കുന്നു എന്ന പേരിൽ മുസ്ലിം വീടുകളിലെ ചെറുപ്പക്കാർ തീവ്രവാദത്തിന് പോകുന്നു എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് ഇതിൽ പൊതിഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നത് പോലെ കുരുതിയും ചെയ്യാൻ ശ്രമിക്കുന്നത് അതാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല മുസ്ലിമും ഉണ്ട് തീവ്രവാദ മുസ്ലിമും ഉണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് തീവ്രവാദ മുസ്ലിം എന്ന് പറയുന്ന ആളുടെ ടൈപ്പോളജി ഇങ്ങനെയാണ്, നല്ല മുസ്ലിം എന്ന് പറയുന്ന ആളിൻ്റെ ടൈപ്പോളജി ഇങ്ങനെയാണ്. ഇത് കണ്ടിട്ടാണ് സ്നേഹിക്കപ്പെടുന്ന ഒരു ഹിന്ദു പാവം പെൺകുട്ടി ഒടുവിൽ ജാതി പറയാൻ നിർബന്ധിതമായി തീരുന്നത് എന്ന് പറഞ്ഞാൽ ഇവരാണ് ഇതിന് കാരണക്കാർ എന്ന് പറയുന്ന ഒരു തരത്തിലേക്കാണ് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അവിടെ ഞാൻ ചോദിക്കട്ടെ സാർ, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് വളർത്തിയെടുക്കുന്നതിന് ഇത്തരം ചിത്രങ്ങളോ അല്ലെങ്കിൽ ഇത്തരം സിനിമകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പുസ്തകങ്ങളോ ഒക്കെ വരുന്നില്ലേ? എനിക്ക് തോന്നുന്നു ഒരിക്കലും വന്നിട്ടുണ്ട് 7 ദിവസത്തെ കളി, അതുപോലൊരു സിനിമ ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന സമൂഹത്തിലെ ദുരാചാരങ്ങൾക്കെതിരെ അവർ പ്രതികരിച്ച് അവസാനം അത് സീരിയസ് ആവുകയാണ്. അതിനകത്തൊരു വേറൊരു കാര്യം കൂടിയുണ്ട്, പൃഥ്വിരാജ് ഇടയ്ക്ക് ഈ ഇതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഈ വാര്യംകുന്നൻ്റെ ഒക്കെ ഇറക്കിയല്ലോ. അപ്പോൾ ഇറക്കിയപ്പോൾ പുള്ളിക്കൊന്ന് ബാലൻസ് ചെയ്തൊരു സെക്യുലർ ആവണമല്ലോ, ഞാൻ ഇതിലൊന്നും പെടുന്ന ആളല്ല. പക്ഷേ അല്ല, ഈ സിനിമയ്ക്കുള്ളിൽ തന്നെ അവർ ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഹിന്ദു മുസ്ലിം രണ്ടുപേർക്ക് ഒരേ ഐക്യം കൊടുത്തു, ഒരു മുസ്ലിമിനെ അതായത് ഒരു ഉപ്പേനെ വളരെ വലിയ രീതിയിലൊക്കെ. ഞാൻ പറഞ്ഞത് അതൊന്നും ഈ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമല്ല രേവതി. ഇപ്പം ഞാൻ പറയട്ടെ, ഞാനിപ്പോൾ എന്നോട് പറയട്ടെ, ഇപ്പം ഞാൻ യൂട്യൂബിലൂടെ പ്രഭാഷണം നടത്തുന്നു, ആ പ്രഭാഷണം നടത്തുമ്പോഴും എൻ്റെ കാര്യങ്ങളോട് വിയോജിച്ചുകൊണ്ട് എന്നെ സഹോദരനെപ്പോലെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ സഹോദരനെപ്പോലെ സ്നേഹിക്കുന്ന എത്രയോ വ്യത്യസ്ത മതത്തിലും ജാതിയിലും പെട്ട മനുഷ്യർ എനിക്കുണ്ട്. എന്നെ കാനഡയിൽ നിന്നൊരു പിതാവ് സ്ഥിരം വിളിക്കും, പ്രാർത്ഥനയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ ഞാൻ ആ പിതാവിനോട് സംസാരിക്കും. ഞാൻ ചിലപ്പോൾ പറയുന്ന സംഗതികൾ ആശയപരമായി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസവുമായി ചിലപ്പോൾ യോജിക്കാത്തതുണ്ടാവും. അദ്ദേഹത്തിൻ്റെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞിട്ടിരുന്ന് പറയുന്നവർ എൻ്റെ വിശ്വാസമായി യോജിക്കാത്തവരുണ്ടാവും. അത്രയൊന്നും ഈ സമൂഹം മലീമസമായിട്ടില്ല.
അതിവർ ബോധപൂർവം ഇവർ വളർത്തിയെടുക്കാൻ ഇത്തരം ചില ഉപാധികൾ ഉപയോഗിക്കുന്നതാണ്. ഈ സമൂഹത്തിൽ ഇപ്പോഴിപ്പോൾ നിങ്ങൾ പ്രവാസി ലോകത്തെ രേവതി എന്ന് നോക്കൂ, ഒരു ഫ്ലാറ്റിനകത്ത് തന്നെ എല്ലാ ഏതെല്ലാം മതത്തിലും ജാതിയിലും രാജ്യത്തും സംസ്ഥാനത്തും പെട്ടവർ ഒരുമിച്ച് താമസിക്കുന്നു, പരസ്പരം ഭക്ഷണം കഴിക്കുന്നു, നോമ്പ് തുറക്കുന്നു, പെരുന്നാൾ ആഘോഷിക്കുന്നു, ഓണം ആഘോഷിക്കുന്നു. അപ്പോൾ ഇതൊരു മുൻവിധിയോടെയുള്ള ഒരു അജണ്ട സൃഷ്ടിച്ച് അതിനെ വിപണിയിൽ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തന്ത്രം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ കുരുതി എന്നൊക്കെ പറയുന്നത്. ഇതിനെയെല്ലാം ജനങ്ങൾ ബോധപൂർവം കുരുതി കൊടുത്ത് അതിൽ നിന്നും മോചിതമായി അതിൻ്റെ ഉയർന്ന പ്രതലത്തിൽ നിന്നുകൊണ്ട് ഒരു മാനവികതയെക്കുറിച്ച് ചിന്തിക്കുകയാണ് വേണ്ടത്. ഇതൊക്കെ ഇവരുടെ ഉൽപ്പന്നങ്ങളാണ്, ഇതെല്ലാം മനസ്സിലായി പറഞ്ഞാൽ ഇവരത് സൃഷ്ടിച്ചെടുക്കുന്ന ഓരോരോ സംഗതികളാണ്. ഇതിന് പ്രത്യാഘാതം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രത്യാഘാതം ഉണ്ട്. പണ്ട് ഏതോ ഒരു സിനിമയിൽ എന്താ പറയുന്നത്, ക്ലാസ് ടീച്ചറിനെ ഒരു കുട്ടി പ്രണയിക്കുന്ന പടം ഇറങ്ങിയല്ലോ, അതിൻ്റെ തീം അങ്ങനെയായിരുന്നു, ഞാൻ പ്രേമം. അതിറങ്ങിയതിന് ശേഷം ക്ലാസ്സിൽ ചെറുപ്പക്കാരായ അധ്യാപികമാർക്ക് പഠിപ്പിക്കാൻ പോകാത്ത സ്ഥിതി വന്നു എന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ പ്രേമിക്കാം അല്ലെങ്കിൽ അധ്യാപികയെ പ്രേമിക്കാമെന്ന് പറയുന്ന ഒരു സാധനത്തിന് ഈ സമൂഹത്തിൽ എൻഡോഴ്സ്മെൻ്റ് കൊടുക്കുകയാണ്. പക്ഷേ ആ തീമിനെതിരെ പറഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു സംഭവമാകും. നമ്മൾ നവോത്ഥാനത്തെ പിന്നോട്ട് വലിച്ച് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നവരാകും എന്ന് പറഞ്ഞാൽ നവോത്ഥാനം നീണ്ടിങ്ങനെ പോവുക, അപ്പോൾ അതിൻ്റെ പുറകെ കിടന്ന് യാഥാസ്ഥിതികരി ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന ഒരു സാധനമായി മാറും. അവർക്ക് എന്തും ചെയ്യാനുള്ള അവസരം കൊടുക്കണമെന്നുള്ളതാണ് അവർ പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമാ സംവിധായകൻ്റെയോ നിർമ്മാതാവിൻ്റെയോ ആ മേഖലയിൽ നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു പൊതുസമൂഹത്തിൽ നടന്നാൽ ഈ പൊതുസമൂഹം ഒരു ചന്ത പോലെ ആവില്ലേ? അങ്ങനെ ആയിത്തീരും. ഇപ്പം ഞാൻ പറഞ്ഞപ്പം ഇയാളെന്തിനാണ് ആദർശം, എന്തിനാണ് ഈശോ എന്ന് പേരിട്ടത്? നാദർശ ഈശോ എന്ന് പറയുമ്പോൾ നാദർശയുടെ അവകാശ സംരക്ഷണത്തെക്കുറിച്ച് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇട്ടെങ്കിലേ പുള്ളിക്ക് നടക്കത്തുള്ളെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിട്ട് ഒരു വിശ്വാസത്തെ അകറ്റുകയും അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ മുഴുവൻ അങ്ങനെ ആക്കി തീർക്കുകയും ചെയ്യുന്ന എന്തിനാ? കാലം ഇപ്പോൾ അങ്ങനെ ആയി എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. നമ്മുടെ വസ്ത്രത്തിൽ നമ്മൾ ഒരുപാട് മാറ്റം വരുത്തിയില്ലേ? ബെല്ലുള്ള പാൻറ്റിട്ടുകൊണ്ട് നടന്ന പിന്നെ കാലത്ത് നിന്ന് ഇപ്പോൾ ആരും എന്താ ബെല്ലുള്ള പാൻറ്റിട്ടുകൊണ്ട് നടക്കാത്തത്? കാലം മാറി, പഴയത് പലതും മാറി. പണ്ട് ആബ്സാരി ഉടുത്തുകൊണ്ട് കിടന്ന പെൺകുട്ടികളെ ഒത്തിരി കാണാൻ പറ്റുന്നില്ല. ഇപ്പം എന്താ രേവതി ആബ്സാരി ഉടുക്കാത്തത്? അത് കാലഹരണപ്പെട്ടു. അപ്പോൾ ഇപ്പോഴത്തെ വർത്തമാന കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ പലതും ചിന്തിക്കുമ്പോൾ ഇവൻ്റെയൊക്കെ ഒരു ഉൽപ്പന്നം വിറ്റഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരികയും അതൊരു വലിയ സമൂഹത്തെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിക്കുകയും അങ്ങനെയുള്ള ഒരു ആശയങ്ങൾ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിലൂടെ ഒരു പരിധിവരെ ഇസ്ലാമോഫോബിയ വളർത്താൻ കഴിയും. അല്ല, ഞാൻ അവിടെ ചോദിക്കട്ടെ സാറേ, ഇപ്പം സാറ് പറഞ്ഞ പോലെ കാലഘട്ടം മാറി. എവിടെയാണ് മാറിയെന്ന് ചോദിച്ചാൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളുണ്ട്, അതിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ അത് വായിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറയെ കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അത് ഈ കുരുതിയിലും ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു പുതിയ തലമുറ അങ്ങനെ പോകുന്നുണ്ടോ? രേവതിയെ, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളതിനോട് കൂടി തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ ഇതൊക്കെ പറയുമ്പോഴേ വാട്സപ്പിലൂടെ ഒരുപാട് നല്ല സന്ദേശങ്ങൾ വരുന്നു, പാവപ്പെട്ടവരെ സഹായിക്കാനൊക്കെ ഉള്ളത്. എന്നിട്ട് എന്താ സമൂഹം അതിനവനവൻ്റെ സ്വത്തെടുത്ത് പ്രയോഗിക്കുന്നത്? ആ അപ്പം അതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യം എന്താ? ഇതൊരു വിപണി മൂല്യമുള്ള കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു പൊതുസമൂഹം ചർച്ച ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ഇവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന സംഗതിയാണ് ഈശോ ആയാലും കുരുതിയായാലും ഇനി അതിൻ്റെ അപ്പുറത്തെ മറ്റെന്തെങ്കിലും ആയാലും ഒക്കെ ഇവർ ബോധപൂർവം ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇപ്പോൾ പള്ളിയിൽ പോകുന്നവനെല്ലാം, നിസ്കരിക്കുന്നവനെല്ലാം, നിസ്കാരത്തഴമ്പുള്ളവനെല്ലാം തീവ്രവാദിയാണെന്നും അതില്ലാത്തവനാണ് മിതവാദിയെന്നും ഈ സമൂഹത്തിൽ സ്ഥാപിച്ചെടുക്കുക വഴി കൊടുക്കുന്ന സന്ദേശം എന്താ? ഇപ്പോൾ അമ്പലത്തിൽ പോകുന്ന എത്രയോ നിഷ്കളങ്കരായ ഭക്തരായ മനുഷ്യരുണ്ട്, പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ പോകുന്ന എത്രയോ നല്ല മനുഷ്യരുണ്ട്. അപ്പോൾ ഇതുവഴി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇസ്ലാമിൻ്റെ പ്രാർത്ഥനാക്രമം കുറച്ച് നിഷ്ഠയും ചിട്ടയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ എല്ലാവരും വെള്ളിയാഴ്ച ഒത്തിരി ആളുകൾ പോകുന്നു, ഇതെല്ലാം പോകുന്നു. അപ്പോൾ ഇത് കാണുമ്പം കലിപ്പുള്ള കുറേ പേരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ റോഡിൽ പോയി നിൽക്കുക, ഒരു സ്ത്രീയുടെ ശരീരമൊക്കെ എന്തെങ്കിലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചു, അപ്പോൾ എല്ലാവരും പറത ഇട്ടുകൊണ്ട് പോകുന്നു. അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങ് കയറി വരും. കയറി വന്നിട്ട് ഞാനൊരു പ്രസ്താവന പറയാം, അതാണ് സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഹനിച്ചു കളയുന്നു. എനിക്കിഷ്ടം അവർ ഫ്രാക്ക് ഇട്ടുകൊണ്ട് പോകുന്നതാണ്, പക്ഷേ അവർക്കും അവരുടെ ഭർത്താവിനും പറത ഇട്ടുകൊണ്ട് പോകുന്നതാണെങ്കിൽ ഞാനെന്തിനാണ് വിഷമിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുന്നത്, ചില കാര്യങ്ങളെ വിഗ്രഹവൽക്കരിച്ച് ചില കാര്യങ്ങളെ വെള്ളപൂശിയും ചില കാര്യങ്ങളെ പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തിയും നടത്തുന്ന വെറുമൊരു അഭ്യാസം മാത്രമാണ്. അവനവൻ്റെ മതത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് ആത്മാർത്ഥമായി ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം ഞാൻ മതസൗഹാർദ്ദത്തിന് വേണ്ടി ചില ഹോട്ടലുകളിൽ പടം വെച്ചിട്ടുണ്ട്. പുറകിൽ ഒരു സ്ഥലത്ത് പിന്നെ മക്കയുടെ പടം, ഇപ്പുറത്ത് ഒരു ദൈവത്തിൻ്റെ പടം, ഇപ്പുറത്തൊരു എന്തിനാ അത് വെച്ചേക്കുന്നത്? അങ്ങനെ ഒരു വിശ്വാസം, മതസൗഹാർദ്ദത്തിനല്ല. ഈ വരുന്നവരെല്ലാം എൻ്റെ കടയിൽ നിന്ന് കാപ്പി കുടിക്കണം, ഏത് ജാതിക്കാർക്കും വരാമെന്നുള്ളത് കൊണ്ട്. അതായത് ചന്ദ്രികാ പപ്പടവും ഗുരുവായൂർ പപ്പടവും എല്ലാം ഒരാളാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതൊക്കെ ഒരു ഒരു സോക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം?
അത്തരം സോക്കേടുകൾക്കെതിരെ നമ്മൾ നിലപാടെടുക്കണം. ഇത് പിന്നെ നമ്മൾ കണ്ട് പ്രോത്സാഹിപ്പിക്കരുത്. പിന്നെ അത് തന്നെ, ഇത് കണ്ട് പ്രോത്സാഹിപ്പിക്കരുത്. പിന്നെ ഇവരെ ആരെയും നമ്മൾ വിഗ്രഹവൽക്കരിച്ച് ഇവരെല്ലാം സമൂഹത്തിന് പറയുന്നത് ശരിയാണെന്നുള്ള രീതിയിൽ നമ്മൾ സ്ഥാപിക്കുകയും ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ നിലപാട്. എന്ന് പറഞ്ഞാൽ ഒരു നല്ല ആരോഗ്യകരമായ മാനവികതയിൽ അധിഷ്ഠിതമായ ബന്ധത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി ഇത്തരം ഇവൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ ചിന്തകൾക്കുള്ളിൽ വെച്ച് കുരുതി കൊടുത്തോ കൊന്നോ നശിപ്പിച്ചേക്കണം.